ഹലോ എവരി വൺ, നമുക്ക് ഇന്ന് കൂണ് കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതിനായിട്ട് ആദ്യം ഒരു ചീനച്ചട്ടി സ്റ്റൗവിൻ്റെ മേലെ വെച്ച് കത്തിച്ചതിന് ശേഷം ചൂടായി കഴിയുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂണോളം എണ്ണ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തു. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു സവോള എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് സവോളയാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ 4 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുവാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി തിരുമ്മി ഒന്ന് കഴുകി, അതുകൊണ്ടാണ് കൂണിന് ഈ മഞ്ഞ കളറായിട്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഏകദേശം 200 ഗ്രാം കൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/4 ടീസ്പൂണിനെക്കാട്ടിലും കുറച്ചും കൂടി ആയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ മുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കളറും ഇച്ചിരി ഇതായിട്ട് വരും അതുകൊണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല. എല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് യോജിച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അത് കൂണ് വേവാൻ തുടങ്ങുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. ആ വെള്ളം വെച്ചിട്ടാണ് കൂണ് വേവുന്നത്. മൂടി വയ്ക്കുക. നമുക്ക് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതൊരു 5 മിനിറ്റ് 2 മിനിറ്റ് ഇടവിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട് കൂണ്. ഇത് നമുക്ക് ഇതിൽ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഒന്ന് പറ്റി നമുക്ക് വളരെ എളുപ്പത്തിൽ, കൂണിന് അധികം വേവൊന്നുമില്ല, വേഗം തന്നെ വേവും. ആ വെള്ളം പറ്റുന്നതിന് മുന്നേ ഇച്ചിരി ഉപ്പ് കുറവാണെങ്കിലോ എരിവ് കുറവാണെങ്കിലോ അല്ലെങ്കിൽ മസാല ഇച്ചിരി കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.